കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ हरे कृष्ण രാമ माता जी, ഹരേ हरे ഹരേ कृष्ण। ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ. കൃഷ്ണ ശ്രീ ഹരേ രാധാ കൃഷ്ണ ടീച്ചറിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം ഹരേ കൃഷ്ണ അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സുപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ നമഃ ആചാര്യപാദായ ഹൃദയകൃപപ്രദായിനി ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണി നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. കാണാൻ സാധിക്കുന്നില്ലേ? കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് ഇതില് രണ്ടാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥാണ് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത് അല്ലെ. അപ്പൊ ഇതില് ആദ്യത്തെ ശ്ലോകം ഇതിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. ആദ്യത്തെ സ്കന്ധം എന്ന് പറയുന്നത് സൃഷ്ടിയെ കുറിച്ചിട്ടാണ് പറയുന്നത് എന്നുള്ളതാണ് പറഞ്ഞത്. ഇതിപ്പോ രണ്ടാമത്തെ ഇതിന്റെ സ്കന്ധത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്, അപ്പൊ ഇവിടെ സുഖദേവ് ഗോസ്വാമി നമ്മൾ സംസാരിക്കാൻ തുടങ്ങിയില്ലേ, അങ്ങ് ചോദിച്ച ചോദ്യം തികച്ചും അന്വർത്ഥമാണ് എന്ന് പറയുകയാണ് പരീക്ഷ മഹാരാജാവിനെ എന്നോട്. കാരണം എന്താണ്, ഭൗതികമായ കാര്യങ്ങളെ കുറിച്ചല്ല ചോദിക്കുന്നത് അല്ലെ. ആ മരിക്കുന്ന സമയത്ത് എങ്ങനെ ഭഗവാനെ പ്രാപിക്കാം, ഒരു ലക്ഷ്യം എന്താണ്. അപ്പൊ ആ ഒരു ചോദ്യത്തിന് വളരെയധികം സന്തുഷ്ടനായിട്ട് ഉത്തരം നൽകാൻ തുടങ്ങുകയാണ് ആര്, സുഖദേവ് ഗോസ്വാമി. അപ്പൊ ഇവിടെ ആദ്യം എന്താ പറഞ്ഞത്, ആ ചോദ്യം പോലും അത്യന്തം ഹൃദ്യവും ശ്രവണോത്തമവും ശ്രേഷ്ഠവുമാകുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത് അല്ലെ. അപ്പം പരീക്ഷ മഹാരാജാവ് എന്താണ് ആഗ്രഹിച്ചത്, കൃഷ്ണ ഭഗവാനിൽ മനസ്സിനെ ഏകാഗ്രമാക്കണം എന്നുള്ളതായിരുന്നു. അത്തരം ഒരു അന്തർലയനം കൃഷ്ണ ഭഗവാന്റെ അസാധാരണവും അത്ഭുതപൂർവമായ പ്രവൃത്തികളുടെ സരളമായ ശ്രവണത്തിലൂടെ സാധ്യമാണ്. അതാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പൊ നമ്മളുടെ ഇതിൽ ഈ നവവിധ ഭക്തിയിൽ വെച്ചിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എന്താണ്, ശ്രവണമാണ്. അപ്പോൾ ആ ശ്രവണത്തിൽ കൂടെയാണ് ഒരാളെ പറ്റിയിട്ട് പൂർണ്ണമായിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കുക അല്ലെ. നമ്മൾ ശ്രുതി സ്മൃതി എന്ന് പറഞ്ഞ രണ്ടിതിലാണ് നമ്മൾ വേദങ്ങൾ അഭ്യസിക്കുന്നത്. അതിൽ ആദ്യത്തെ വന്നിട്ട് ശ്രുതിയാണ്. അപ്പൊ ശ്രുതി എന്ന് പറയുമ്പോൾ ആ എന്താണ്, പരമ്പരയിൽ കൂടി ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് അത് എത്തുകയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മുടെ പരമ്പര തുടങ്ങുന്നത് എവിടെ നിന്നാണ്, ഭഗവാനിൽ നിന്ന് തുടങ്ങി ബ്രഹ്മാവിൽ കൂടി നാരദരിൽ കൂടി വ്യാസദേവനിൽ കൂടി അങ്ങനെയാണ് താഴത്തേക്ക് വന്ന പരമ്പരയാണ് അല്ലെ. അപ്പൊ നമ്മൾ ഇസ്കോൺ എന്ന് പറയുന്നത് ബ്രഹ്മ മധ്വ ഗൗഡിയ സമ്പ്രദായം എന്നാണ് പറയുക. അപ്പൊ ഇവര് വ്യാസദേവന്റെ ഒക്കെ താഴെയാണ് മധ്വാചാര്യർ എന്ന് പറയുന്ന ആ ഒരു ആചാര്യനിൽ കൂടി വന്ന ആ ഒരു ബ്രഹ്മ സമ്പ്രദായം. അതിലാണ് ഇസ്കോൺ നമ്മൾ ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിന് 4 സമ്പ്രദായങ്ങളാണുള്ളത്. അതൊക്കെ നിങ്ങൾക്ക് അറിയാം. സ്ത്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം അല്ലെ, കുമാര സമ്പ്രദായം, ഇതൊക്കെ അറിയുന്നത് അല്ലെ. അപ്പോ അതില് വന്നു കഴിഞ്ഞിട്ട് സ്ത്രീ സമ്പ്രദായമാണ് ഇപ്പം ഈ സ്ത്രീ സമ്പ്രദായവും ഈ ബ്രഹ്മ മത്വ ഗൗഡിയ സമ്പ്രദായം എന്ന് പറയുന്നതാണ് ഇപ്പോ പ്രബലമായിട്ടുള്ളത്. മറ്റു രണ്ടും അത്രത്തോളം പ്രാബല്യത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. ഇപ്പൊ രാമാനുജാചാര്യരെ താഴെയുള്ള വരുന്ന കൾട്ടാണ് സ്ത്രീ സമ്പ്രദായം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്,
അപ്പോൾ ശ്രവണത്തിൽ കൂടെയാണ്, അപ്പൊ അങ്ങനെ പരമ്പരയിൽ കൂടെയുള്ള ഒരു ശ്രവണത്തിൽ കൂടെയാണ്, അപ്പൊ ശ്രുതിയിൽ കൂടെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. പിന്നെ സ്മൃതിയിൽ എന്നാണ് പറയുക, അതിന് പുരാണങ്ങളായിട്ട് വരുന്നതാണ് സ്മൃതി എന്ന് നമ്മൾ പറയുന്നത് കേട്ടോ. ഇപ്പൊ രാമായണം, മഹാഭാരതം അതൊക്കെ വരുന്നത് അതിലാണ് പെടുക. അപ്പൊ കൃഷ്ണ ഭഗവാന്റെ അസാധാരണവും അത്ഭുതപൂർണവുമായ പ്രവൃത്തികളുടെ സരളമായ ശ്രവണത്തിലൂടെ സാധ്യമാണ് എന്ത്? നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കാനായിട്ട്. അതാണ് പരീക്ഷ മഹാരാജാവ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ചത്. ദൃഷ്ടാന്തമായി ശ്രീകൃഷ്ണ ഭഗവാന്റെ ആവിർഭാവം, അന്തർധാനം, പ്രവൃത്തികൾ എന്നിവയുടെ അതീന്ദ്രിയമായ സ്വഭാവം ശുദ്ധമായി ഗ്രഹിക്കുന്നതിലൂടെ ഒരുവൻ ഉടനെ സ്വഭാവനത്തിലേക്ക്, ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നു എന്നും ദുരിത സമ്പൂർണമായ ഈ ഭൗതിക അസ്തിത്വത്തിലേക്ക് പിന്നെ ഒരിക്കലും മടങ്ങി വരുന്നതല്ലെന്നും ഭഗവത്ഗീതയിൽ പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പൊ ആ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം, ഭഗവാന്റെ ഏതൊക്കെയാണ് നാമ, രൂപ, ഗുണ, ലീല, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു അറിവ് വന്നു കഴിഞ്ഞാല് ഭഗവാൻ അതീന്ദ്രിയനാണ്, നമ്മളുടെ പോലെ ഭൗതികമായിട്ടുള്ള പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരമല്ല ഉള്ളത്, അദ്ദേഹത്തിന്റെ പ്രവൃത്തികളൊന്നും നമ്മളുടെ തലത്തിലല്ല ഉള്ളത്, ഭൗതിക തലത്തിലല്ല ഉള്ളത് എന്ന് മനസ്സിലാക്കുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്വഭവനത്തിലേക്ക്, ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു ചെല്ലാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയാണ്? ഈ ഭൗതിക അസ്തിത്വത്തിലേക്ക് തിരിച്ചു വന്ന് വീണ്ടും വീണ്ടും പല പല ശരീരങ്ങൾ എടുത്തുകൊണ്ട് ഇവിടെ ചുറ്റിക്കറങ്ങണം അല്ലെ? ആകയാൽ ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് സദാ ശ്രവിക്കുന്നത് ഏറ്റവും മംഗളകരമാകുന്നു. ആയതിനാൽ കൃഷ്ണനിൽ മനസ്സിനെ ഏകാഗ്രമാക്കാൻ ഭഗവാന്റെ പ്രവൃത്തികളെ കുറിച്ച് ആഖ്യാനം ചെയ്യാൻ പരീക്ഷ മഹാരാജാവ് ശ്രീ ശുകദേവ ഗോസ്വാമിയോട് അഭ്യർത്ഥിച്ചു. അപ്പൊ അതിനു വേണ്ടിയിട്ട് അപ്പൊ ഈ എന്താണ് വസ്തുതകളെല്ലാം ആർക്കറിയാം? പരീക്ഷ മഹാരാജാവിന് നന്നായിട്ട് അറിയാം. പക്ഷെ എങ്ങനെയാണ് ഏകാഗ്രമാക്കേണ്ടത് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത് അല്ലെ? ഏകാഗ്രമാക്കണമെന്നറിയാം, പക്ഷെ എങ്ങനെ ഏകാഗ്രമാക്കണം എന്നും അറിയണമല്ലോ. അപ്പൊ അതാണ് ആരോട് ചോദിക്കുന്നത്? ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രവൃത്തികൾ അദ്ദേഹത്തിൽ നിന്നും അഭിന്നമാണ്. ഭഗവാന്റെ അത്തരം അതീന്ദ്രിയ കർമ്മശ്രവണത്തിൽ വ്യാപൃതനായിരിക്കുന്നിടത്തോളം കാലം ഒരുവൻ ഭൗതിക അസ്തിത്വത്തിന്റെ ബദ്ധജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നു. ആഖ്യാതാവിനെയും ശ്രോതാവിനെയും അന്വേഷിയെയും പവിത്രമാക്കുന്ന വിധം അത്രത്തോളം ശുഭകരമാണ് ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ. ഇവിടെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, നമ്മളോട് എന്താ പറയുന്നത്? കലിയുഗത്തിൽ വന്നു കഴിഞ്ഞിട്ട് നാമസങ്കീർത്തനം ചെയ്യൂ, നിങ്ങളുടെ ഉള്ളിലത്തെ ഭൗതിക മാലിന്യങ്ങളെല്ലാം ഒഴിഞ്ഞു പോയി ശുദ്ധഭക്തന്മാരായി തീരാൻ പറ്റും, ഭഗവാനെ അറിയാൻ സാധിക്കും, കാണാൻ സാധിക്കും, അനുഭവിക്കാൻ സാധിക്കും എന്നൊക്കെയാണ് നമ്മളോട് പറഞ്ഞത് അല്ലെ? അപ്പോ അതില് ആ ശ്രവണത്തിൽ കൂടി അപ്പൊ എന്തുകൊണ്ടാണ് അത് സാധിക്കുന്നത് എന്നുണ്ടെങ്കിൽ, ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ വ്യത്യാസമില്ല എന്നുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ നാമം നമ്മൾ ചൊല്ലുമ്പോ ഭഗവാനെ തന്നെയാണ് നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നത്. നമ്മുടെ നാവിലുള്ളത് ഭഗവാനാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് സാധാരണ ഭൗതികമായുള്ള മറ്റു വാക്കുകൾ ഉപയോഗിക്കുന്നത് പോലെയല്ല, ഭഗവാന്റെ നാമം എന്ന് പറയുമ്പോൾ അത് അതീന്ദ്രിയ ശബ്ദമായതുകൊണ്ട് ആ ശബ്ദം ആ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു സീക്വൻസിൽ, അതായത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള ആ ഓർഡറിൽ നമ്മൾ ചൊല്ലുമ്പോൾ എന്താണ്? ഭഗവാൻ തന്നെ നമ്മുടെ നാവിൽ വരികയാണ് എന്നുള്ളതാണ്. അപ്പൊ ഭഗവാൻ തന്നെ ഉള്ളിൽ വരികയാണ്. അത് നമ്മൾ എവിടെ കാതുകൊണ്ട് കേൾക്കുന്നു അല്ലെ? അത് എവിടെയാണ് പതിയുന്നത്? നമ്മുടെ ഹൃദയത്തിൽ പതിയുന്നു. അപ്പൊ ആ ഹൃദയത്തിൽ പതിയുമ്പോ എന്തുണ്ടാവുന്നു? അവിടെയുള്ള ഭൗതിക മാലിന്യങ്ങള് എന്താണ്? ഒരു വെളിച്ചം വരുമ്പോ, ഭഗവാൻ എന്ന് പറഞ്ഞ എങ്ങനത്തെ ഒരാളാണ്? പൂർണ്ണമായിട്ട് പ്രകാശരൂപിയാണ് അല്ലെ? ആ പ്രകാശം ഉള്ളിൽ വരുമ്പോ എന്തുണ്ടാവും? ഒരു പ്രകാശമുള്ള സ്ഥലത്ത് എന്തിന് നിലനിൽക്കാനായിട്ട് സാധിക്കില്ല? ഇരുട്ടിന് നിലനിൽക്കാനായിട്ട് സാധിക്കില്ല അല്ലെ? അപ്പൊ അതുപോലെ തന്നെ ഈ നാമജപം നമ്മൾ നിരന്തരമായിട്ട് ചെയ്യുമ്പോൾ ആ ഉള്ളിലത്തെ ഇരുട്ട് മുഴുവൻ ഇല്ലാണ്ടാവാണ് ചെയ്യുന്നത്. ആ ഭൗതിക മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയ ആ ഭൗതിക മാലിന്യങ്ങളൊക്കെ തുടച്ചു മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. ആ പൊടിപടലങ്ങൾ, ഒരു കണ്ണാടിയിലുള്ള പൊടിപടലങ്ങൾ തുടച്ചു നിൽക്കുന്നത് പോലെ നമ്മുടെ ഹൃദയത്തിലുള്ള പൊടിപടലങ്ങളെ അതെന്ത് മാറ്റുന്നു? തുടച്ചു മാറ്റുന്നു എന്നുള്ളതാണ്. പക്ഷെ അപ്പൊ നമ്മൾക്ക് ചോദിക്കാം, നമ്മളിപ്പോ എത്ര നാളായി ഹരികൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങിയിട്ട് അല്ലെ? പക്ഷെ എന്നിട്ടും ഞങ്ങളുടെ പൊടിയൊന്നും പോയിട്ടില്ലല്ലോ, ഞങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും മാറിയിട്ടില്ലല്ലോ എന്ന് നമ്മൾക്ക് തോന്നാം ഓരോരുത്തർക്കും. അതാണ് പറയുന്നത്. 3 തരത്തിലാണ് നമ്മുടെ നാമ ജപം ഉള്ളത് അല്ലെ? നാമ അപരാധം, നാമ ആഭാസം, ശുദ്ധനാമം. അപ്പൊ ശുദ്ധനാമത്തിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പിടിച്ചാൽ കിട്ടില്ല. നമ്മളൊക്കെ ഏതുമാരിയാവും? ശുകദേവ ഗോസ്വാമിമാരിയാവും. പക്ഷെ നമ്മളുള്ളത് ഇപ്പോഴും എവിടെയാണ്? നാമ ആഭാസത്തിലും കൂടി എത്താതെ നാമ അപരാധത്തിലാണ്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നാമം ചൊല്ലാൻ തുടങ്ങുമ്പോഴും വരും നമ്മൾ കയ്യോ എന്താണ് കിച്ചണിൽ നമ്മൾ വെച്ചിട്ടുള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് ഇത് കഴിഞ്ഞാൽ ഇനി അടുത്ത പണികൾ എന്തൊക്കെയാണുള്ളത്, ജോലിക്ക് പോയി കഴിഞ്ഞിട്ട് അവിടെ എത്ര ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇന്ന പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യാനുണ്ട്, ഇന്ന ഇൻഫർമേഷൻ കളക്ട് ചെയ്യാനുണ്ട്, ഇന്ന ആൾക്കാരോട് സംസാരിക്കാനുണ്ട്, ഇങ്ങനെ 1008 കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ വരും അല്ലെ? ഇതൊക്കെ നമ്മുടെ ഡിസ്ട്രാക്ഷൻസ് ആണ്. അതുകൊണ്ട് തന്നെ അധികവും ആൾക്കാരും വന്നു കഴിഞ്ഞിട്ട് നാമ അപരാധത്തിലാണ് ജപിക്കുന്നുണ്ടായിരിക്കുക.
അപ്പൊ ആ നാമാപരാധത്തിൽ ജപിച്ചാണ് നമ്മൾക്ക് എവിടേക്ക് എത്താൻ പറ്റും? നാമാഭാസത്തിൽ എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഇത് ഒരു ദിവസത്തെ പ്രോസസ് അല്ല എന്ന് മനസ്സിലാക്കണം. ഇപ്പൊ നമ്മൾക്കും അറിയാലേ, ഒരു പൊടി നന്നായിട്ട് പൊടി മൂടിക്കിടക്കുന്ന ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞിട്ട് നമ്മളൊരു ചൂല് എടുത്തുകൊണ്ടിട്ട് അടിക്കുമ്പോ എന്താ സംഭവിക്കുക? ഹരേ കൃഷ്ണ, എന്താ സംഭവിക്കുന്നത്? പൊടി അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കും. പൊടി പറക്കാണ് ചെയ്യുക. ആദ്യം പൊടി അടിയല്ല, പൊടിയെ മാറ്റല്ല, ആദ്യം തന്നെ പൊടി മുഴുവൻ പറക്കും. പിന്നെ എന്ത് വേണം? ക്ഷമയോട് കൂടിയിട്ട് നമ്മൾ ഫുൾ പൊടിയെല്ലാം എന്താണ് അടിച്ചു വാരി നമ്മൾ എടുത്ത് പുറത്ത് കളയുമ്പോഴാണ് ഇന്ന് ആ റൂമ് ശുദ്ധാവുന്നത് അല്ലെ. പിന്നെ പൊടി അടിയും. അതായത് ആദ്യത്തെ ഒരു പറക്കലിന് ശേഷം പിന്നെ വീണ്ടും നമ്മൾക്ക് അത് അടിച്ചെടുക്കാം എന്നുള്ള ഒരു ലെവലിലേക്ക് വരും. അതുപോലെയാണ് ഇപ്പൊ നമ്മളൊക്കെ ഏറ്റവും ആദ്യം വന്നു കഴിഞ്ഞിട്ട് മൊത്തം കൺഫ്യൂഷനാണ്, എന്താണ് നടക്കാൻ പോകുന്നത് നമ്മൾക്ക് അറിയില്ല എന്നുള്ള പോലെ. ഇനി നമ്മൾ അപ്പൊ എന്ത് വേണം? ക്ഷമയോട് കൂടിയിട്ട് നാമജപം നിർത്താതെ എല്ലാ ദിവസവും ജപിക്കണം. ആ ജപിച്ച് നമ്മളും എവിടേക്ക് എത്തും? നമ്മൾക്ക് ഭഗവാനോടുള്ള ഇഷ്ടം വരുന്ന ആ ലെവലിലേക്ക് നമുക്ക് ജപിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇപ്പൊ കുറെയൊക്കെ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തരും സമ്മതിക്കുന്നുണ്ട് അല്ലെ. നാമം ചെല്ലുമ്പോൾ നമ്മൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പണ്ടത്തെ മാതിരി ദേഷ്യം വരുന്നില്ല, കുറച്ചും കൂടി സമാധാനം ഉണ്ട് ലൈഫിൽ എന്ന് പലരും സമ്മതിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അതൊക്കെ എന്ന് പറയും, ഇതാണ് ചെറുതായിട്ടുള്ള മാറ്റങ്ങൾ നമ്മളിൽ വരുന്നത്. പോകെ പോകെ ഇതിനേക്കാളിലും എന്താണ് ഭഗവാൻ നമ്മൾക്ക് അടയാളങ്ങൾ കാണിക്കാനായിട്ട് തുടങ്ങും എന്നുള്ളതാണ്. ആഖ്യാതാവിനി ഇത് നമ്മൾ പറഞ്ഞു അല്ലെ. അന്വേഷിയും പവിത്രമാക്കുന്ന വിധം അത്രത്തോളം ശുഭകരമാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ. ഭഗവാന്റെ പാദകമലങ്ങളിൽ നിന്നും ഒഴുകി വരുന്ന ഗംഗാജലത്തോട് അവയെ സാമ്യപ്പെടുത്തിയിരിക്കുന്നു. ഗംഗാനദി അത് കടന്നു പോകുന്ന സകല സ്ഥലങ്ങളെയും അതിൽ മുങ്ങിക്കുളിക്കുന്ന സർവ്വജനങ്ങളെയും പരിശുദ്ധമാക്കുന്നു. അതുപോലെ കൃഷ്ണകഥകൾ അല്ലെങ്കിൽ ശ്രീകൃഷ്ണനെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ അത് സംസാരിക്കപ്പെടുന്ന അഥവാ സമ്പാദിക്കപ്പെടുന്ന സ്ഥലങ്ങളെയും ശ്രോതാവിനെയും ചോദ്യകർത്താവിനെയും പഠിതാവിനെയും പ്രാസംഗികനെയും അതുമായി ബന്ധപ്പെട്ട സർവ്വതിനെയും പവിത്രമാക്കുന്ന വിധം പരിശുദ്ധമാകുന്നു. അപ്പൊ എന്താണ്? അത് പഠിക്കുന്ന ആൾക്കാരെ, അത് ഇപ്പൊ നമ്മൾ തന്നെ ഭാഗവതം പഠിക്കണം, ഉറക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചോളൂ. അപ്പൊ അത് വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്നത് നമ്മൾക്ക് മാത്രമല്ല, അത് കേൾക്കുന്നവർക്കെല്ലാം, അവിടെയുള്ള ഏത് പ്രാണികളാണെന്നുണ്ടെങ്കിലും അറിഞ്ഞോ അറിയാതെയോ അത് കേൾക്കുന്നവരെല്ലാം അതിൽ ശുദ്ധമാക്കപ്പെടുമെന്നാണ്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും നമ്മൾ കേൾക്കുന്ന രീതിയിൽ നാമം ചൊല്ലണം. അത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ കാതിൽ കൂടി കേട്ട് നമ്മുടെ ഹൃദയത്തിൽ അത് പതിയണം, അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ കേൾക്കാവുന്ന രീതിയിൽ നമ്മൾ നാമം ചൊല്ലുമ്പോൾ അവിടെയുള്ള ഈ എന്താണ് പല്ലികളോ എന്താണ് പാറ്റകളോ അങ്ങനത്തെ ജീവികളൊക്കെ ഉണ്ടാവില്ലേ, ഉറുമ്പുകളോ, അതൊക്കെ ഇത് കേൾക്കുന്നുണ്ടാവും എന്നാണ് പറയുന്നത്. അവർക്കും അതൊരു പുണ്യമാണ് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എത്ര ശ്രദ്ധയോട് കൂടിയിട്ട് ജപിക്കണം. തെറ്റായി ജപിച്ചു കഴിഞ്ഞാൽ തെറ്റായ ഫലവും അവർക്കല്ലേ പോവുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്താണ് ഭഗവാനെ കുറിച്ചുള്ള എന്ത് ചെയ്യുമ്പോഴും നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി ചെയ്യണം. അതാണ് പറയുന്നത്, പൂർണ്ണമായ ശ്രദ്ധയോട് കൂടിയിട്ട് വേണം ഇത് ചെയ്യണത്. അത് നമ്മൾക്ക് മാത്രമല്ല, അത് കേൾക്കുന്നവർക്കും അതിന്റെ എന്താണ് ഫലം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ശ്ലോകം 2. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ. ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ ശ്രോതവ്യാദീനി രാജേന്ദ്ര നൃണാം സന്ധി സഹസ്രശഃ അപശ്യതാമാത്മതത്വം ഗൃഹേഷു ഗൃഹമേധിനാം. ഹരേ കൃഷ്ണ. ശ്രോതവ്യ ആദീനി, ശ്രവണോത്തമമായ ശ്രദ്ധാവിഷയം. രാജേന്ദ്ര, അലയോ ചക്രവർത്തി. രാജേന്ദ്രൻ എന്ന് പറഞ്ഞാൽ രാജന്മാരിൽ ഇന്ദ്രൻ, അതാണ് ചക്രവർത്തി എന്ന് പറയുന്നത്. നൃണാം, മാനവരാശിയുടെ. സന്ധി, അവിടെ ഉണ്ടായിരുന്നു. സഹസ്രശഃ, ആയിരക്കണക്കിന്. അപശ്യതാം, അന്ധന്മാരുടെ. ആത്മതത്വം, ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം, പരമമായ സത്യം. ഗൃഹേഷു, ഭവനത്തിൽ. ഗൃഹമേധിനാം, ലൗകിക കാര്യങ്ങളിൽ മുഴുവൻ ശ്രദ്ധയും കഴിവും ചെലുത്തുന്ന വ്യക്തികളുടെ. വിവർത്തനം. ശ്രീല പ്രപാദിക്കിജെ. അല്ലയോ ചക്രവർത്തി, പരമസത്യത്തെ സംബന്ധിക്കുന്ന സൂക്ഷ്മജ്ഞാനത്തിൽ ലൗകിക കാര്യങ്ങളിൽ മുഴുവൻ ശ്രദ്ധയും കഴിവും ചെലുത്തുന്ന അതിഭൗതികവാദികൾ തീർത്തും അജ്ഞരാണ്, അഥവാ കാഴ്ച നശിച്ചവരാണ്. അതിനാൽ അവർക്ക് താല്പര്യമുള്ള നിരവധി വിഷയങ്ങൾ മാനവ സമൂഹത്തിൽ ശ്രവിക്കാൻ ആയുണ്ട്. അപ്പൊ ഇവിടെ ഇതാണ് ഭൗതിക കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാരെയാണ് ഗൃഹമേധി എന്ന് പറയുന്നത് കേട്ടോ.
ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വെളിപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളിൽ ഗൃഹസ്ഥാശ്രമികളുടെ ജീവിതത്തെ ഗൃഹസ്ഥൻ എന്നും ഗൃഹമേധി എന്നും രണ്ട് വകുപ്പുകളായി തിരിച്ച് നാമകരണം ചെയ്തിരിക്കുന്നു. അതാണ് ധർമ്മശാസ്ത്രങ്ങൾ ആർക്ക് കൊടുക്കും? അതായത് ഗൃഹസ്ഥാശ്രമം എന്നുള്ളത് നമ്മൾക്ക് തന്നിട്ടുണ്ടല്ലോ. അതിലെ ഒരു ഭാഗമായിട്ടാണ് എന്ത് പറയുന്നത്? ഗൃഹമേധി എന്ന് പറയുന്നത്. പുത്ര കളത്രാദികളോടൊപ്പം വസിച്ചുകൊണ്ട് പരമസത്യ സാക്ഷാത്കാരത്തിനായി ആത്മജ്ഞാനപരമായും അതീന്ദ്രിയമായും ജീവിക്കുന്നവരാണ് ഗൃഹസ്ഥർ. ഗൃഹസ്ഥർ എന്ന് പറയുന്നത് ആരാണ്? എല്ലാ പ്രവൃത്തികളും ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും. പക്ഷെ അവരുടെ പ്രവൃത്തികളൊക്കെ എങ്ങനെയാണ്? എല്ലാം ആരെ സെന്റർ ആക്കിയിട്ടാണ്? ഭഗവാനെ സമർപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഭഗവാനെ സമർപ്പിച്ചിട്ടാണ് അവർ ചെയ്യുക, അല്ലെ? ഒരാൾക്ക് എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അത് ഭഗവാനെ സമർപ്പിച്ചിട്ടാണ് ചെയ്യുക. എല്ലാം ഭഗവാന് വേണ്ടി. നമ്മൾ പാകം ചെയ്യുമ്പോൾ അത് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാവരും ഭക്ഷിക്കുന്നു, പ്രസാദമായിട്ട് കഴിക്കുന്നു എന്നുള്ള രീതിയിലാണ് അവരുടെ വീട്ടിലുണ്ടാവുക. അങ്ങനത്തെ ആൾക്കാരെയാണ്, അതായത് ആത്മജ്ഞാനം അന്വേഷിക്കുന്നവർ, അത് ഭഗവാനിലേക്ക് എത്താൻ ശ്രമിക്കുന്ന എന്താണ് ഗൃഹസ്ഥർ. അതായത് വിവാഹം കഴിഞ്ഞ് ഭാര്യയും മക്കളുമായിട്ട് കഴിയുന്ന ആൾക്കാരാണ് ആര്? ഗൃഹസ്ഥർ എന്ന് പറയുന്നത്. അതേസമയം ഗൃഹമേധികൾ കുടുംബാംഗങ്ങളുടെയോ അല്ലെങ്കിൽ കുടുംബ ബന്ധുക്കളുടെയോ ലൗകിക ക്ഷേമത്തിനായി മാത്രം ജീവിക്കുന്നവരാണ്. അപ്പം മറ്റവരാണ്, അതായത് നമ്മളിൽ ഉള്ള ആൾക്കാരിൽ അധികം പേരും ഏത് കാറ്റഗറിയിൽ പെട്ടതാണ്? കാരണം നമ്മളെന്താണ്, നമ്മുടെ മക്കൾക്ക് എന്താണ്, എന്ത് എഡ്യൂക്കേഷൻ കൊടുക്കണം, അതിനുവേണ്ടി എത്ര പണം സമ്പാദിക്കണം, ഒരു വലിയ വീടുണ്ടാക്കാൻ എന്ത് ചെയ്യണം, മറ്റുള്ളവരുടെ മുമ്പിൽ സ്റ്റാറ്റസ് ഉയർത്താൻ എന്ത് ചെയ്യണം, ആ രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്, അല്ലെ? ചെറുപ്പത്തിൽ തൊട്ട് നമ്മളെല്ലാവരും പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്, എപ്പോഴും പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. പ്ലാൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ? അടുത്ത ദിവസം എന്താണ്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ പോലും വീട്ടമ്മമാര് മിക്കവാറും ആൾക്കാർ പ്ലാൻ ചെയ്ത് വെക്കാറുണ്ട്. നാളെ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്, ലഞ്ച് ഇന്നത്, ഇതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യാറുണ്ട്. പക്ഷെ ഒരിക്കലും നമ്മൾ ആ പ്ലാനിൽ വന്നു കഴിഞ്ഞിട്ട് അതുകൊണ്ട് നമ്മൾ ഭഗവാനിൽ എത്തോ ഇല്ല എന്നുള്ളൊരു ചോദ്യം നമ്മൾ ചോദിക്കാറില്ല, അല്ലെ? കാരണം എന്റെ ഭർത്താവിന് എന്താണ് നാളെ ഇഷ്ടമുള്ളത്, അല്ലെങ്കിൽ എന്റെ മകൻ കുറെ നാളുകൾക്ക് ശേഷം, ഒരു കൊല്ലത്തിന് ശേഷം ദുബായിലായിരുന്നു, ലീവിന് വരികയാണ്. അപ്പൊ അവൻ എന്തൊക്കെ വിഭവങ്ങളാണ് ഇഷ്ടം, അതൊക്കെ ഉണ്ടാക്കി വെക്കണം. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ആലോചിക്കുക. അല്ലെങ്കിൽ പേരക്കുട്ടികൾ വരുന്നുണ്ട്, അവർക്ക് ഇഷ്ടത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം, അവർക്ക് കളിക്കാനുള്ള സാധനങ്ങൾ, ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങി വെക്കണം. ഇതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യാറുണ്ട്, അല്ലെ? പക്ഷെ ഒരിക്കലും നമ്മൾ എന്താണ്, എങ്ങനെ നമ്മൾക്ക് ഭഗവാനിലേക്ക് എത്താം, ഓരോ പ്രവൃത്തികളും ഭഗവാനിലേക്ക് എത്താൻ വേണ്ടിയുള്ളതാണ് എന്ന് നമ്മൾ പലപ്പോഴും ഓർക്കാറില്ല. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെയാണ് എന്ത് പറയുന്നത്? ഗൃഹമേധികൾ എന്ന് പറയുന്നത്. ആകയാൽ അവർ സദാ മറ്റുള്ളവരോട് അസൂയുള്ളവരാകുന്നു. ഗൃഹമേധികൾ എപ്പോഴും മറ്റുള്ളവരോട് അസൂയുള്ളവരാണ്. കാരണം എന്താണ്? അവരെക്കാളും മേലെ പോകണം എന്നുള്ളതാണ് ആഗ്രഹം, അല്ലെ? അതുകൊണ്ട് മേധി എന്ന പദം മറ്റുള്ളവരോട് അസൂയുള്ളവർ എന്നതിനെ സൂചിപ്പിക്കുന്നു. കുടുംബകാര്യങ്ങളിൽ മാത്രം താല്പര്യമുള്ളവരാകയാൽ ഗൃഹമേധികൾ നിശ്ചയമായും അസൂയാലുക്കളാകുന്നു. ആകയാൽ ഒരു ഗൃഹമേധി ഒരിക്കലും മറ്റൊരു ഗൃഹമേധിയുമായി സൗഹൃദത്തിലായിരിക്കുകയില്ല. പുറത്ത് കാണുമ്പോൾ സൗഹൃദം ഉണ്ടാവും, അല്ലെ? നമ്മൾ കാണുമ്പോൾ ഞങ്ങൾ തമ്മിൽ ഭയങ്കര അടുപ്പാണ് നമ്മൾ പറയും. കാരണം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ എത്ര സ്നേഹമുള്ള ആൾക്കാരാണെന്ന് അറിയുമോ എന്നുള്ളത്. പക്ഷെ നമ്മുടെ മകനേക്കാളും എന്താണ്, ഒരു 20,000 രൂപ അവരുടെ മകന്, 1 വയസ്സ് താഴെയാണ്, എന്റെ മകനേക്കാളും 20,000 രൂപ അവന് ശമ്പളം കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ എന്തായി നമ്മുടെ ഉള്ളില്? അവൻ നമ്മളെ നോക്കൂ, അവൻ എത്ര ചെറിയ കുട്ടിയാണ് എന്റെ മകനേക്കാൾ. അപ്പൊ നമ്മുടെ മകനെ നമ്മൾ പറയും, കണ്ടോ നിന്നേക്കാൾ എത്ര ചെറുതാണ് അവൻ, നീ എന്ത് നോക്കിയിട്ടായിരിക്കണേ, വേറൊരു നല്ല ജോലിക്ക് ട്രൈ ചെയ്യൂ, അതിനേക്കാളും ശമ്പളം വാങ്ങൂ. പറയാത്ത ഏതെങ്കിലും അമ്മമാരുണ്ടോ, അച്ഛന്മാരുണ്ടോ? ഈ ഒരു ചിന്താഗതിയാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്, സത്യം പറഞ്ഞു കഴിഞ്ഞാല്. അപ്പോ അതാണ് പറയുന്നത്, പുറത്ത് കാണിക്കുമ്പോൾ സൗഹൃദമായിട്ട് തോന്നിക്കഴിഞ്ഞാലും ഉള്ളിൽ എല്ലാവരുടെ ഉള്ളിലും ഒരു അസൂയ ഉണ്ടാവും, നമ്മളെക്കാൾ മറ്റുള്ളവർ നന്നാവുമ്പോ എന്നുള്ളത്. അപ്പൊ കുടുംബകാര്യങ്ങളിൽ മാത്രം താല്പര്യമുള്ളവരാകയാൽ ഗൃഹമേധികൾ നിശ്ചയമായും അസൂയാലുക്കളാകുന്നു. അതുകൊണ്ടാണ് സൗഹൃദത്തിലായിരിക്കില്ല എന്ന് പറയുന്നത്. സാർവത്രികമായി സമുദായം, സമൂഹം അല്ലെങ്കിൽ രാജ്യം എന്നിവയൊക്കെയും സ്വാർത്ഥ താല്പര്യങ്ങൾ മൂലം ഒരിക്കലും പരസ്പരം സൗഹാർദ്ദത്തിലായിരിക്കുകയില്ല. നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനും നമ്മൾ എന്നും അടിയാണ്, നമ്മുടെ രാജ്യത്ത് നിന്ന് പിരിഞ്ഞു പോയതാണ്, അല്ലെ? എന്താ കാരണം? ഏതെങ്കിലും നമ്മൾ കുറച്ചും കൂടി നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, കുറച്ചും കൂടി എന്താണ് ഫലഭൂയിഷ്ടമായ സ്ഥലം ഒരു ഭാഗത്തേക്ക് വന്നു, ഇന്ത്യയിലാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ എന്ത് പറയുന്നു? അത് ഞങ്ങളുടെയാണ്. അല്ല, ഇന്ത്യ പറയുന്നു നമ്മൾ വിട്ടുകൊടുക്കുന്നില്ല. രണ്ടു കൂട്ടരും ഒരു തരത്തിലെങ്കിൽ വേറെ തരത്തില് സെയിം കാര്യമാണ് ചെയ്യുന്നത്, അല്ലെ? ആ അസൂയ അല്ലെങ്കിൽ സ്പർദ്ധ എന്നുള്ളതാണ് കാണിക്കുന്നത്, എന്റെ. പക്ഷെ ഇതൊന്നും നമ്മളുടെ അല്ലാന്ന് മനസ്സിലാക്കണം. ഇന്ത്യക്കും പാകിസ്ഥാനുമായിട്ട് സ്വന്തമായിട്ട് ഒന്നുമില്ല, ഇവിടെ എല്ലാം ഭഗവാൻ തന്നിട്ടുള്ളതാണ്. ഭഗവാന്റെ ഈ പ്രകൃതിയുടെ എല്ലാ ജീവജാലങ്ങളും സൃഷ്ടിച്ചതും ഭഗവാനാണ്. ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് പല സ്ഥലങ്ങൾ ഫലഭൂയിഷ്ടമായിരിക്കുന്നത്, പല സ്ഥലങ്ങൾ മരുഭൂമിയായിട്ടിരിക്കുന്നത്, അല്ലെ? എല്ലാം ഭഗവാന്റെ പ്ലാനാണ്.
അപ്പൊ നമ്മളുടേതായിട്ട് ഒന്നുമില്ല എന്നുള്ള ബോധം എല്ലാവർക്കും വരികയാണെന്നുണ്ടെങ്കിൽ ഇത്രത്തോളം യുദ്ധങ്ങളൊന്നും നടക്കില്ല എന്നുള്ളതാണ്. അപ്പൊ സാർവത്രികമായി സമുദായം, സമൂഹം അല്ലെങ്കിൽ രാജ്യം എന്നിവയൊക്കെയും സ്വാർത്ഥ താല്പര്യങ്ങൾ മൂലം സൗഹാർദ്ദത്തിലായിരിക്കുകയില്ല. പരമസത്യത്തെ സംബന്ധിച്ച സൂക്ഷ്മജ്ഞാനത്തെക്കുറിച്ച് അജ്ഞരാകയാൽ അഥവാ കാഴ്ച നഷ്ടപ്പെട്ടവരാകയാൽ കലിയുഗത്തിൽ എല്ലാ ഗൃഹസ്ഥരും അന്യോന്യം അസൂയാലുക്കളായിരിക്കും. ആകയാലും രാഷ്ട്രീയം, ശാസ്ത്രീയം, സാമൂഹികം, സാമ്പത്തികം തുടങ്ങി നിരവധി വിഷയങ്ങൾ ശ്രവിക്കാനായി ഉണ്ടാകയാലും ഭൗതിക ജീവിതത്തിന്റെ പരമദുരിതങ്ങളായ ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നീ ക്ലേശങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാൻ അവർ മറക്കുന്നു. ഇതിൽ മുഴുകിയിരിക്കുന്ന കാരണം നമ്മൾ നേടണം എന്നുള്ള ചിന്തയിലിരിക്കുന്ന കാരണം കൊണ്ട് ഈ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ, നിരന്തരമായിട്ട് രോഗം വരാതിരിക്കാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കാറില്ല. ഇനി ഒരു ജനനം ഉണ്ട് ഇവിടെ, വീണ്ടും നമ്മൾ കഷ്ടപ്പെടാൻ ഇവിടെ വരണമോ എന്നുള്ളത് പോലും നമ്മൾ ചോദിക്കാറില്ല, അല്ലെ? നമ്മൾ ചോദിക്കാറുണ്ടോ? എത്ര പേര് ചോദിക്കാറുണ്ട്? അതാണ് പറയുന്നത്. അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ചോദ്യം എന്തായിരിക്കണം? നിരന്തരമായി പെർമനന്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് നമ്മൾക്ക് വേണ്ടത്, ശാശ്വതമായിട്ടൊരു സൊല്യൂഷനാണ് വേണ്ടത്, അല്ലെ? അതിനെപ്പറ്റി നമ്മൾ ശാശ്വതമായിട്ടുള്ള പ്രോബ്ലം എന്താ നമ്മൾക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മുമ്പിൽ കാണുന്ന താൽക്കാലികമായ ചെറിയ ചെറിയ കാര്യങ്ങളിൽ മുഴുകിയിട്ട് നമ്മുടെ ഈ വിലപ്പെട്ട ജീവിതം അവസാനിപ്പിക്കുകയാണ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നീ ക്ലേശ നിർഭരമായ അവസ്ഥയ്ക്ക് പരമമായ ഒരു പരിഹാരം കണ്ടെത്തുകയാണ് മാനവ ജീവിതത്തിന്റെ ലക്ഷ്യം. എന്നാൽ ഗൃഹമേധികൾ ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്താൽ വ്യാമോഹത്തിൽ അകപ്പെടുന്നതിനാൽ ആത്മസാക്ഷാത്കാരത്തെക്കുറിച്ചുള്ളതെല്ലാം വിസ്മരിക്കുന്നു. ഭൗതിക ജീവിതത്തിലെ പ്രശ്നങ്ങളുടെയെല്ലാം പരമമായ പരിഹാരം സ്വഭാവനത്തിലേക്ക്, ഭഗവത്ധാമത്തിലേക്ക് മടക്കി ചെല്ലുകയാണ്. അപ്പൊ ഈ പ്രോബ്ലം, ഇപ്പൊ ഈ മരണത്തിന്റെയും ജനനത്തിനും രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ്? ശരിക്കും പറഞ്ഞാല് അതില്ലാത്തൊരു സ്ഥലത്തേക്ക് നമ്മൾ എത്തണം, അല്ലേ? അതല്ലേ ശാശ്വതമായ പരിഹാരം? ഹരേ കൃഷ്ണ. അതെ മാതാജി. അതില്ലാത്തൊരു സ്ഥലത്തേക്ക് എത്തണം എന്നുള്ളതാണ്. അപ്പൊ അതിനുള്ള സൊല്യൂഷൻ എന്താണ്? അല്ലേ? ഇവിടെ കഴിഞ്ഞാൽ എന്തായാലും അത് ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അതില്ലാത്ത സ്ഥലത്തേക്ക് നമ്മൾ പോകണം, അല്ലെ? ഭൗതിക ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ എല്ലാം പരമമായ പരിഹാരം സ്വഭാവനത്തിലേക്ക്, ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുകയാണ്. അപ്രകാരം ഭഗവത്ഗീത 8:16 പ്രസ്താവിക്കുന്നത് പോലെ ഭൗതിക അസ്തിത്വത്തിന്റെ ക്ലേശങ്ങളായ ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നിവയെല്ലാം ദൂരീകരിക്കപ്പെടുന്നു. അവിടെ പറയുന്നില്ലേ, ആ ജന്മ ഭുവനാലോക പുനരാവർത്തിനോർജുന. അപ്പൊ അതിലെന്താണ്? ബ്രഹ്മലോകം വരയ്ക്ക് പോയിട്ടും കാര്യമില്ല, അവിടെ നിന്ന് താഴെ വരെയുള്ളോടത്തെല്ലാം എന്താണ്? ഈ കാര്യങ്ങളുടെ ജനനമുണ്ട്, മരണമുണ്ട്. അതിന് രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം? ഭഗവാനിൽ അഭയം പ്രാപിക്കുക എന്നുള്ളതാണ്. സ്വഭാവനത്തിലേക്ക്, ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിപ്പോകുന്ന പ്രക്രിയ എന്നത് പരമപുരുഷനെ കുറിച്ചും അദ്ദേഹത്തിന്റെ നാമരൂപ ഗുണലീലകളെ കുറിച്ചും അദ്ദേഹത്തിന്റെ പരിച്ഛദങ്ങളെയും കർപ്പൂരങ്ങളെ കുറിച്ചുമുള്ള പ്രതിപാദ്യ ശ്രവണമാകുന്നു. വിഡ്ഢികൾക്ക് ഇതേക്കുറിച്ച് യാതൊരു അറിവുമില്ല. താൽക്കാലികങ്ങളായവയുടെ നാമരൂപ ഗുണലീലകളെ അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്നല്ലാതെ പരമ നന്മയ്ക്കായി ശ്രവിക്കാനുള്ള ഈ പ്രവണതയെ എപ്രകാരം ഉപയോഗപ്പെടുത്തണമെന്ന് അവർക്ക് അറിയില്ല. അതായത് ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ ഫുട്ബോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഫുട്ബോൾ പ്ലെയറിനെ കുറിച്ച് അറിയാനായിട്ട് ഇന്നത്തെ ജനറേഷൻ വളരെ ആഗ്രഹമാണ്. അവര് എപ്പോ ജനിച്ചു, എവിടെ ജനിച്ചു, അവര് സ്കൂളിൽ എന്ത് ചെയ്തിരുന്നു, ഇതൊക്കെ അറിയാനായിട്ട് വളരെ ആഗ്രഹം ഉണ്ടാവും. അതുപോലെ ഒരു ഫിലിം സ്റ്റാറിനെ കുറിച്ചിട്ട് ചോദിച്ചു നോക്കൂ. ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള നമ്മുടെ മലയാളത്തിലെ ഏതെങ്കിലും ഒരു പ്രസിദ്ധനായിട്ട് ഒരു ഫിലിം സ്റ്റാറിന്റെ ഒരു നടിയാവട്ടെ, നടനെ അവിടെ അവരോട് ചോദിച്ചു നോക്കൂ. എല്ലാ A to Z നമ്മളുടെ ജനറേഷനിൽ അവർക്ക് അറിയുന്നുണ്ടായിരിക്കും. അവര് ഇന്ന സമയത്ത് ഏത് ഡ്രസ്സാണ് ഉപയോഗിക്കുന്നത് എന്ന് പോലും അവർക്ക് അറിയണ്ടാവും. അവർ ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണെന്ന് അറിയുന്നുണ്ടായിരിക്കും. പക്ഷേ ഇതുകൊണ്ടെല്ലാം നമ്മൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇതറിഞ്ഞിട്ട് ശരിക്കും ഈ ലോകത്തുള്ള ഒരാൾക്കും ഒരു ഗുണവും ഇല്ല എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് സമയം ചെലവഴിക്കുന്നത്? അതുകൊണ്ട് നമ്മൾക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും അഡ്വാൻറ്റേജസ് ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിക്കുമോ? ഇല്ല. ഇതൊന്നുമില്ല. എന്നിട്ട് പോലും നമ്മൾ അതിലാണ് മുഴുകുന്നത്. എന്നാൽ ശാശ്വതനായിട്ടുള്ള ആ ഭഗവാൻ എന്താണ് ഇഷ്ടം, ആ ഭഗവാൻ എന്താണ് നമ്മൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുക, എങ്ങനെ ഈ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നമ്മൾക്ക് ആത്മീയധാമത്തിലേക്ക് പോകാൻ ഭഗവാൻ ഇഷ്ടപ്പെടുത്തിയിട്ടെന്ന് ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. അതാണ് ഇവിടെ പറയുന്നത്. തെറ്റായ മാർഗത്തിലൂടെ നയിക്കപ്പെടുന്നവരാകയാൽ പരമസത്യത്തെ സംബന്ധിച്ച് നാമരൂപ ഗുണലീലകളെ മുഖ്യ പ്രതിപാദ്യമാക്കുന്നതുമായ ചില അബദ്ധ സാഹിത്യങ്ങൾക്ക് അവർ രൂപം നൽകുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ദയചെയ്ത് എല്ലാവരും മ്യൂട്ടിലാവണേ. ആകയാൽ ആരും മറ്റുള്ളവരോട് അസൂയപ്പെടാൻ മാത്രം നിലനിൽക്കുന്ന ഗൃഹമേധികളായി തീരരുത്. മറിച്ച് ധർമ്മശാസ്ത്രത്തിന് അനുസൃതനായ ഒരു യഥാർത്ഥ ഗൃഹസ്ഥനായി തീരണം. അപ്പൊ ഈ ആൾക്കാർ മുഴുവൻ എന്താണ്? ഗൃഹമേധികളാണ്. അപ്പൊ നമ്മൾ എന്താണ് നമ്മൾ മാറേണ്ടത്? എങ്ങനെയാണ്? ഹരേ കൃഷ്ണ.
ഗൃഹസ്ഥനായിട്ട് മാറും. നമ്മളൊരു ഗൃഹസ്ഥനാവണം. ഗൃഹസ്ഥനായി മാറണം. അത് ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന രീതിയിൽ, ഭഗവാനെ പ്രീതിപ്പെടുത്തി നമ്മൾ സ്വയം സന്തോഷിക്കുന്ന രീതിയിൽ വേണം ആ ഒരു മാറ്റം നമ്മൾ കൊണ്ടുവരണം ലൈഫിൽ. അങ്ങനെ ഒരു ഗൃഹസ്ഥനാവണം എന്നുള്ളതാണ് ഈ ശ്ലോകം നമ്മളെ പഠിപ്പിക്കുന്നത് കേട്ടോ. ശ്ലോകം 3. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. ചിത്രയാ ക്രിയതേ നക്തം ശിവാചാർത്തേ ഖയാ രാജൻ കുടുംബപരണേന വാ. ഉറക്കത്താൽ ക്രിയതേ പഴക്കളയുന്ന നഗ്നം രാത്രി യവായേന ലൈംഗികാസക്തി പൂരണം അല്ലെങ്കിൽ വയക ആയുസ ദിവാദിനങ്ങൾ അർത്ഥ ധനശാസ്ത്ര സംബന്ധിയായ ഈഹയാ പുരോഗതി രാജൻ അലയോ രാജാവേ, കുടുംബം കുടുംബാംഗങ്ങൾ ഭരണേന പരീക്ഷിക്കുക അല്ലെങ്കിൽ. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അസൂയാലുക്കളായ അത്തരം ഗൃഹസ്ഥരുടെ ജീവിതകാലം മുഴുവൻ പകലുകൾ ധനസമ്പാദനത്തിലും അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെ പരിപാലിച്ചും രാത്രികൾ ഉറങ്ങിയും അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടും ചെലവഴിക്കപ്പെടും. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. രാത്രികൾ ഉറങ്ങിയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടും പകൽ സമയങ്ങൾ ധനസമ്പാദനത്തിനും സമ്പാദിച്ച ധനം കുടുംബത്തെ പരിപാലിക്കാനായി ചെലവിടുകയും ചെയ്യുന്ന ശൈലിയിൽ അധിഷ്ഠിതമാണ് പ്രധാനമായും വർത്തമാനകാല മാനവ സംസ്കാരം. അത്തരമൊരു മാനവ സംസ്കാര മാതൃക ദണ്ഡനാർഹമാണെന്ന് ഭാഗവത പാഠശാല അനുശാസിക്കുന്നു. ദ്രവ്യവും ആത്മാവും തമ്മിലുള്ള സംയോജനമാണ് മാനവ ജീവിതം. ദ്രവ്യവും ആത്മാവും തമ്മിലുള്ള സംയോജനം എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? നമ്മളുടെ സ്ഥൂല ശരീരം, നമ്മുടെ മേലത്തെ ശരീരം എന്ന് പറയുന്നത് എന്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്? പഞ്ചഭൂതങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് അല്ലെ. അതുകൊണ്ടാണ് അതിനെയാണ് ദ്രവ്യം എന്ന് പറയുന്നത്, മാറ്റർ എന്ന് പറയുന്നത്. നമ്മുടെ സൂക്ഷ്മ ശരീരം നമ്മൾക്ക് അതിന്റെ ഘടകങ്ങളെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പൊ സ്ഥൂല ശരീരമുണ്ട്, സൂക്ഷ്മ ശരീരമുണ്ട്. അത് കഴിഞ്ഞിട്ട് ആത്മാവുണ്ട്. ആത്മാവ് പക്ഷെ എന്താണ്? ആത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ സ്വരൂപമാണ്. അത് ഇതല്ല, ദ്രവ്യമല്ല. അതാണ് പറയുന്നത്. അപ്പൊ ദ്രവ്യവും ആത്മാവും ചേർന്നതാണ് നമ്മളുടെ മാനവ ജീവിതം എന്ന് പറയുന്നത്. ആകയാൽ ദ്രവ്യത്തിന്റെ കലർപ്പിനാൽ പങ്കിലമായ ആത്മാവിനെ മുക്തിയിലേക്ക് നയിക്കുകയാണ് വേദവിജ്ഞാനത്തെ സംബന്ധിക്കുന്ന മുഴുവൻ പ്രക്രിയയും. അപ്പൊ ഈ വേദങ്ങളോ അല്ലെങ്കിൽ ഭാഗവതമോ ഭഗവത്ഗീത നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നത്? ഈ ശരീരമല്ല, നമ്മള് ആത്മാവാണ്. ആ ആത്മാവിനെ ശരീരത്തിൽ നിന്ന് വേർപ്പെടുത്തി ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് പ്രക്രിയ. ഇതുമായി ബന്ധപ്പെട്ട ജ്ഞാനത്തെ ആത്മതത്വം എന്ന് വിശേഷിപ്പിക്കുന്നു. അതിഭൗതികവാദികളായ വ്യക്തികൾ ഈ ജ്ഞാനത്തെക്കുറിച്ച് അജ്ഞരാണ്. അവർ ഭൗതിക ആനന്ദത്തിനായി ധനാർജനത്തിന് കൂടുതൽ താല്പര്യം കാണിക്കുന്നു. അത്തരം ഭൗതികവാദികളെ കർമ്മികൾ അഥവാ കാമ്യകർമ്മികൾ എന്ന് വിളിക്കുന്നു. നമ്മളെപ്പോലുള്ള ആൾക്കാർ അല്ലെ, ഭൗതിക ആനന്ദത്തിന് മുഴുകുന്ന ആൾക്കാർ. അവരെ നിയന്ത്രിതമായി മാത്രമേ ലൈംഗിക വീഴ്ചയ്ക്കും സാമ്പത്തിക പുരോഗതി കൈവരിക്കാനും അനുവദിക്കാവൂ. അപ്പൊ എങ്ങനെയാണ് നിയന്ത്രണം നമ്മൾ കൊണ്ടുവരേണ്ടത്? ഇതിൽ നിന്ന് മുഴുകാതിരിക്കാനായിട്ട് നമ്മൾ ലൈംഗിക വീഴ്ചകളിലൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തണം. അതിനാണ് കല്യാണം കഴിക്കണം. അതായത് ഒരു സ്ത്രീ മാത്രമായിട്ടാണ് ബന്ധം ഉണ്ടാവാൻ പാടുള്ളൂ. അതും നിയന്ത്രിതമായിട്ട് ഒരു കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടി മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്. അതുപോലെ സാമ്പത്തിക പുരോഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനെ നിലനിർത്താൻ വേണ്ടി മാത്രം അതായിരിക്കണം നമ്മൾ സമ്പത്ത് ശേഖരിക്കേണ്ടത്. 4 തലമുറയ്ക്കുള്ള സമ്പത്ത് ശേഖരിക്കുക എന്നുള്ള മനോഭാവത്തിൽ നിന്ന് മാറ്റം വരുത്തണം. കർമ്മികൾക്ക് ഉപരിയായ ജ്ഞാനികൾ, യോഗികൾ, ഭക്തർ എന്നിവരെയെല്ലാം കർശനമായി ലൈംഗിക ആസക്തി പൂരണത്തിൽ നിന്നും വിലക്കിയിരിക്കുന്നു അല്ലെ. സാധാരണ ഈ എന്താ പറയുക, മഹർഷിമാര് അങ്ങനത്തെ ആൾക്കാരൊക്കെ എങ്ങനെയാണ്? ബ്രഹ്മചര്യാണ് പാലിക്കേണ്ടത് അല്ലെ. കർമ്മികൾ ഏറെക്കുറെ ആത്മതത്വജ്ഞാനം ഇല്ലാത്തവരാകയാൽ അവരുടെ ജീവിതം ആത്മീയ നേട്ടത്തിന് ഉതകും വിധം ഉപകാരപ്രദമായ രീതിയിൽ വിനിയോഗിക്കപ്പെടുന്നില്ല. അവർ യാതൊരുവിധ ആത്മീയ നേട്ടവും കൂടാതെ വിവേചനാശൂന്യമായി ജീവിതം പാഴാക്കി കളയുന്നു. അതായത് നമ്മളും ഭൗതികതയിലും മുഴുകിയിട്ടാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. എത്ര കാലം കഴിഞ്ഞു കഴിഞ്ഞാലും ഭാര്യ ഭർത്തൃബന്ധം അതൊക്കെ നമ്മൾ തുടർന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ലൈംഗിക കാര്യങ്ങളായാലും ഏതായാലും മറ്റെല്ലാ തരത്തിലാണെന്നുണ്ടെങ്കിലും, പണം സമ്പാദിക്കാനുള്ള ആഗ്രഹമാണെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് വിട്ട് ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വേണം ഒരു ഏജിന് ശേഷം നമ്മൾ ജീവിക്കേണ്ടത് എന്നുള്ള കൺസെപ്റ്റ് ഇന്നത്തെ കാലത്ത് ഇല്ല. മനുഷ്യ ജീവിതം സാമ്പത്തിക പുരോഗതിയെ ലക്ഷ്യം വെച്ചുള്ള കഠിനാധ്വാനത്തെയോ പട്ടികളെയും പന്നികളെയും പോലെയുള്ള ലൈംഗിക ആസക്തി പൂരണത്തെയോ ഉദ്ദേശിച്ചുള്ളതല്ല. അതായത് നമ്മൾ മൃഗതുല്യമായ ഒരു ജീവിതമാണ് ഇപ്പോഴും നയിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
അത് വിശേഷിച്ചും ഭൗതിക ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കും അതുമായി ബന്ധപ്പെട്ട ക്ലേശങ്ങൾക്കും പരിഹാരം കണ്ടെത്താനായി ഉദ്ദേശിച്ചുള്ളതാകുന്നു. ആകയാൽ രാത്രിയിൽ ഉറങ്ങിയും ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടും പകൽ മുഴുവനും കഠിനാധ്വാനം ചെയ്ത ധനസമ്പാദനത്തിന് വിനിയോഗിച്ചും അപ്രകാരം സ്വരൂപിച്ച ധനത്താൽ ഭൗതിക ജീവിതത്തിന്റെ സുഖസൗകര്യങ്ങളുടെ നിലവാരം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചും കർമ്മികൾ അവരുടെ വിലപ്പെട്ട മനുഷ്യജീവിതം വെറുതെ പാഴാക്കി കളയുന്നു. ഭൗതികമായ ശൈലിയിലുള്ള ജീവിതം, അതായത് ആഡംബര സമന്വിതവും ആത്മീയ ശൂന്യവുമായ ലൗകിക ജീവിതം ഇവിടെ വിശദമാക്കിയിരിക്കുന്നത് അത്യന്തം രത്ന ചുരുക്കത്തിലാകുന്നു. മാത്രവുമല്ല, വരദാനമായ മനുഷ്യജീവിതത്തെ മനുഷ്യജന്മം വിവേചന ശക്തിയില്ലാതെ വിഡ്ഢിത്തമായിട്ടാണ് പാഴാക്കി കളയുന്നതെന്നും താഴെ വിവരിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് ഒരു മനുഷ്യജീവിതം ലഭിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ ചെയ്യുന്നത് പറഞ്ഞു, നമ്മളിപ്പോ ഒരു നായയാണെന്നുണ്ടെങ്കിലും പന്നിയാണെന്നുണ്ടെങ്കിലും മറ്റെന്ത് മൃഗങ്ങളാണെങ്കിലും പൂച്ചകളാണെന്നുണ്ടെങ്കിലും ഒക്കെ അവരുടെ ജീവിതം എന്താണ് ചെയ്യുന്നത്? ഭക്ഷണം കഴിക്കണം, അതുപോലെ തന്നെ എന്താണ്, എന്തെങ്കിലും ശത്രുക്കൾ വന്നാൽ ഓടിക്കണം, അത് കഴിഞ്ഞാൽ ഉറങ്ങണം, അത് കഴിഞ്ഞാൽ ഇതുമാതിരി ഒരു ഓപ്പോസിറ്റ് സെക്സുമായിട്ടുള്ള ഒരു ലൈംഗികാസ്വാദനം വേണം. ഈ 4 കാര്യങ്ങളാണ് എല്ലാ മൃഗങ്ങളും ചെയ്യുന്നത് അല്ലെ. നമ്മൾക്ക് മരങ്ങളെ കുറിച്ചിട്ട് അതിന്റെ ആ ചേതന വളരെ കുറവായതുകൊണ്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ അറിയാനായിട്ട് സാധിക്കില്ല. പക്ഷെ മൃഗങ്ങൾ നമ്മൾ കാണുന്നതാണ് അല്ലെ. എപ്പോഴും അവരെ ആ ഒരു ഇതെന്ന് പറയുന്നത് ഈ ലെവലിലാണ്. അപ്പൊ നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യം എന്താണെന്നുണ്ടെങ്കിൽ, ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾക്ക് മനുഷ്യജന്മം കിട്ടിയിട്ടുണ്ട്, നമ്മൾ പഠിക്കുന്നുണ്ട്, ഉന്നത വിദ്യാഭ്യാസം നേടുന്നുണ്ട്. അപ്പോൾ ഈ മൃഗങ്ങളിൽ നിന്ന് വ്യത്യാസമായിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്? അവരും ഇപ്പൊ പക്ഷികളെ കണ്ടു കഴിഞ്ഞാൽ പക്ഷിക്കൂട് ഉണ്ടാക്കുന്നുണ്ട്. ആ കൂട്ടിന്റെ ഉള്ളിൽ തന്നെയാണ് അവരിയ്ക്കുക, മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. ഉദാഹരണം എടുത്തോളൂ. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളും വീടുണ്ടാക്കുന്നു. ഓക്കെ, നമ്മൾ വീടുണ്ടാക്കുന്നത് എന്താണ് നമ്മൾ ചെയ്യുന്നത്? നമ്മളുടെ ഒരു 60 കൊല്ലത്തെ 40ഓ 50ഓ കൊല്ലം അധ്വാനിക്കുന്ന പൈസ മുഴുവൻ ഒരു വീട് വെക്കാനായിട്ട് നമ്മൾ ചിലവാക്കുകയാണ് ചെയ്യുന്നത്. സ്വന്തമായ ഒരു വീട്, ഒരു മാളിക എന്നുള്ള ഒരു സ്വപ്നമാണ് നിറയെ പേർക്കുള്ളത് അല്ലെ. അതുപോലെ തന്നെ ഒരു കാറ്, ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെലവഴിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഒരു കാറ് വാങ്ങിയെന്ന് വെച്ചോളൂ. ഞാൻ ഒരു 25 ലക്ഷം കൊടുത്ത് ഒരു കാറ് വാങ്ങിയിട്ടുണ്ട്. ആ കാറ് വന്നു കഴിഞ്ഞിട്ട് എത്ര നാള് അതുപോലെ ഉണ്ടാവും? വാങ്ങുമ്പോൾ അതൊരു പുതിയതാണ്, വളരെ ഒരു ആകർഷണമാണ്. പക്ഷെ ഒരു 20 കൊല്ലം കഴിഞ്ഞു കഴിഞ്ഞാൽ, 15 കൊല്ലം കഴിഞ്ഞു കഴിഞ്ഞാൽ പെയിന്റ് അടിച്ച് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നാണ് ഒരു വെഹിക്കിൾ അല്ലെ. ഇലക്ട്രിക്കൽ വെഹിക്കിൾ ഉള്ള ആൾക്കാർക്ക് അറിയുന്നുണ്ടായിരിക്കും. അപ്പൊ ആ ഒരു 15 കൊല്ലത്തെ ഉപയോഗം കഴിയുമ്പോൾ മിക്കവാറും ഏത് ലെവലാണ് ഇത് ഉണ്ടാവുക? അതിന്റെ എഞ്ചിന്റെ ഏത് പാർട്ടും ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിനെ മാറ്റി വേറൊന്ന് വാങ്ങണം എന്നുള്ളതാണ്. അപ്പൊ വീണ്ടും നമ്മളുടെ എത്ര വർഷത്തെ അധ്വാനമാണ് അതിനുവേണ്ടി ചെലവാക്കുന്നത് ആലോചിച്ച് നോക്കൂ. അത് മാക്സിമം ഉപയോഗിക്കാൻ നമുക്ക് പറ്റുന്നത് എത്ര കൊല്ലാണ്? 10 കൊല്ലം 15 കൊല്ലം തന്നെ വെച്ചോളൂ, അല്ലെങ്കിൽ 20 കൊല്ലം ആണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. വീടാണെന്നുണ്ടെങ്കിലും എന്തായാലും ഒരു 15 കൊല്ലം 20 കൊല്ലമ്പോഴേക്കും വീണ്ടും റിപ്പയർ വന്നിട്ടുണ്ടാവും, അതിന്റെ പൈപ്പുകളൊക്കെ പൊട്ടിയിട്ടുണ്ടാവാം. വീണ്ടും അതിനെ ഫുൾ മാറ്റുന്ന ഒരു ലെവലിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമ്മളുടെ അധ്വാനം മുഴുവൻ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ചെലവാക്കുന്നത്? ശാശ്വതമല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അതൊരു ചെറിയ വീടാണെന്നുണ്ടെങ്കിലും അത്യാവശ്യ സൗകര്യമുള്ള ഒരു വീടാണെന്നുണ്ടെങ്കിലും നമ്മൾക്ക് ജീവിക്കാനായിട്ട് അത് മതിയില്ലേ. നമ്മൾക്ക് വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഓവറായിട്ട് സ്ട്രെയിൻ ഇല്ലാണ്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ബെഡ് ഉണ്ടാവണം ഉറങ്ങാനായിട്ട് വെച്ചോളൂ. നിലത്ത് കിടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ തന്നെയാണ് നമ്മളിപ്പോ, അല്ലാതെ പറയാൻ പറ്റില്ല. വേണമെങ്കിൽ ഒരു AC വേണം നല്ല ചൂട് കാലത്ത്, അതും വെച്ചോളൂ. അത്യാവശ്യ സൗകര്യങ്ങളോട് കൂടി ഒരു വീട് മതി എന്നുള്ള ലെവലിൽ നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരുമായിട്ട് ഒരു കമ്പാരിസൺ ഇല്ലെങ്കിൽ അവർ നമ്മളുടെ വീട് വന്ന് കാണുമ്പോൾ എന്ത് പറയും എന്നുള്ള ഒരു ചിന്തയിലാണ് നിറയെ പേര് വീട് കെട്ടുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഫൂളിഷ് ആയിട്ടുള്ള കാര്യം. കാരണം അവരും നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുന്നത് എത്ര സമയം ഉണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷെ നമ്മളുടെ വിചാരം എന്താണെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ കുറിച്ചാണ് ചിന്തിക്കുന്നത് എന്നാണ്. അതാണ് ഏറ്റവും അബദ്ധമായിട്ടുള്ള ധാരണ നമ്മുടെ ലൈഫിലത്തെ ഏറ്റവും ഇതായിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്താണ് ഇനിയെങ്കിലും ഈ ഭാഗവതം ഇത്രയും പഠിച്ചു കഴിയുമ്പോൾ നമ്മുടെ ചിന്ത എങ്ങനെ വരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അത്യാവശ്യ സൗകര്യങ്ങളോട് കൂടിയിട്ട് നമ്മൾക്ക് ജീവിക്കണം, വേണ്ട എന്ന് പറയുന്നില്ല. പക്ഷെ അതിൽ മുഴുകാതിരിക്കുക. ഇതിനേക്കാളും ഇനി വന്നു കഴിഞ്ഞാൽ, ഇനി ഒരു ജന്മം കിട്ടിക്കഴിഞ്ഞാലും ഇതുപോലെ വീടുണ്ടാക്കാനും കാറുണ്ടാക്കാനും തന്നെയാണ് നമ്മൾക്ക് സമയം ഉണ്ടാവുള്ളൂ, മനുഷ്യജന്മം കിട്ടിയാൽ തന്നെ അല്ലെ. അപ്പൊ അങ്ങനെ സമയം പാഴാക്കുന്നതിന് പകരമായിട്ട് ഇതൊന്നുമില്ലാത്ത, ജന്മമൃത്യു ജരാവ്യാധി ഇല്ലാത്ത ഒരു ലോകത്തേക്ക് പോവാം എന്നുള്ള ഒരു ശ്രമമല്ലേ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളത്. നമ്മൾക്ക് എത്രയോ കാലങ്ങൾക്ക് ശേഷം കൊതിച്ചു കിട്ടിയ ഒരു ജന്മമാണ് അല്ലെ ഈ മനുഷ്യജന്മം. ഇപ്പൊ അതിന്റെ വില എല്ലാവർക്കും അറിയാം അല്ലെ. അപ്പൊ അതിനു വേണ്ടി വിനിയോഗിക്കണം എന്നുള്ളതാണ് ഈ ഓരോ ശ്ലോകങ്ങളും നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ശ്ലോകം നമുക്ക് നാളെ എടുക്കാം. ആർക്കെങ്കിലും എന്തെങ്കിലും റിയലൈസേഷനോ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ പറയാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒക്കെ പറയാം. ഹരേ കൃഷ്ണ. 1 മിനിറ്റോ മറ്റോ ഉണ്ടോ തോന്നുന്നു. ഹരേ കൃഷ്ണ. കേരളത്തിലെ ഇത്രയും വലിയ വീടുകൾ
അതെ, പ്രത്യേകിച്ച് കേരളത്തിലാണ് മാതാജി നമ്മൾ കാണുക. അത് നമ്മൾ സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റില്ല. കേരളത്തിലെ ആൾക്കാർ മുഴുവൻ ലൈഫ് മുഴുവൻ പോകുന്നത് എന്താണ്? ഇൻസ്റ്റാൾമെന്റ് കിട്ടിയിട്ടാണ് EMI നടക്കുന്നത്. കേരളത്തിലങ്ങ് മത്സരിച്ച് വരും. കേരളത്തിലെ മത്സരം ആ മത്സരം കൂടുതലാണ് EMI. എന്നിട്ട് ഇപ്പൊ നോക്കൂ, ഈ മഴ പെയ്ത് നിറയെ വീടുകളൊക്കെ ഇത്രയും വില പിടിച്ച വീടുകൾ കെട്ടി കഴിഞ്ഞിട്ട് ഒരു പ്രളയത്തിന്റെ ലെവൽ, നല്ല മഴ പെയ്യുന്ന സ്ഥലമല്ലേ, ആ ഗ്രൗണ്ട് ഫ്ലോർ മുഴുവൻ വെള്ളം കയറി കിടക്കുന്ന കാണാം നിറയെ ഭാഗങ്ങളിൽ അല്ലേ. ഇത്രയും നമ്മുടെ എഫേർട്ട് എന്ന് പറയുന്നത് ഇതിന്റെ ആവശ്യമുണ്ടോ എന്ന് നമ്മൾ ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട സമയമായിരിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്, നമ്മൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മളുടെ സന്തോഷത്തിന്, നമ്മുടെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ്, മറ്റുള്ളവരെ കാണിക്കാനുള്ളതല്ല, നമ്മളൊരു ഷോ പീസ് അല്ല എന്നുള്ളത് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കണം. എന്തായാലും ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നാമം ചെല്ലുക എന്നുള്ളതാണ്. ഡെയിലി നാമം ചെല്ലുമ്പോൾ ഇത്തരം ചിന്തകളെങ്കിലും നമ്മളിൽ നിന്നൊരു മാറ്റം വന്നു കഴിഞ്ഞിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് ഒരു മാതൃകയായി തീരണം എന്നുള്ള പോലെ ഉണ്ടാവണം. ഇപ്പൊ കുറച്ചൊക്കെ മാറ്റങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അന്ന് കോവിഡിന് ശേഷം, പ്രളയത്തിനൊക്കെ ശേഷം അല്ലെ, കുറച്ചൊക്കെ മാറ്റങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഇനിയും കൂടുതൽ മാറ്റങ്ങൾ വരും നമുക്ക് പ്രതീക്ഷിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പരിധാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവവൃന്ദയ്ക്ക് ജയ്, പ്രപാദിക്ക് ജയ്, ഗുരു മഹാരാജ് ജയ്, ഗൗരി പ്രേമാനന്ദേ ഹരേ ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.